എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ തന്നെ ഒരു കൊങ്കിണി സ്പെഷ്യൽ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. മോദോക്ക് എന്ന് പറയും. അപ്പോൾ പഴം കൊണ്ടാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഒരു കാര്യം മറക്കരുത്, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാൻ പാടില്ല കേട്ടോ എല്ലാവരും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മോദോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ചിങ്ങമ്പഴമാണ്. അത് ചെറുപഴം ആയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതേപോലെ ഒരു ചെറിയ കപ്പ് ഗോതമ്പൊടിയും 1/4 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ അരിപ്പൊടിക്ക് ഞാനിവിടെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഏത് പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ, അരിപ്പൊടി. പിന്നെ അതേപോലെ തേങ്ങ ചിരകിയതോ അല്ലെങ്കിൽ തേങ്ങാക്കൊത്തോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ ഇവിടെ പാകത്തിന് ശർക്കര എടുത്തിരിക്കുന്നത് ഞാൻ 2 ആണി ശർക്കരയായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇഷ്ടം പോലെ മധുരമൊക്കെ. പിന്നെ എടുത്തിരിക്കുന്നത് ഏലക്കാപ്പൊടിയാണ് കേട്ടോ. ഒരു 4-5 ഏലക്കാപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പഴം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നല്ല പഴുത്ത പഴമായതുകൊണ്ട് നല്ല സ്പൂൺ വെച്ച് തന്നെ ചെയ്തെടുത്താൽ പെട്ടെന്ന് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ ശർക്കര പാനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല ശർക്കരയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെള്ളമാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഡയറക്റ്റ് തന്നെ നമുക്ക് ചീകി ഇട്ട് കൊടുക്കാം കേട്ടോ. ചില സമയത്ത് കിട്ടുമ്പോൾ അഴുക്കുണ്ടാവുമല്ലോ, ഞാനത് കാരണമാണ് അങ്ങനെ ചെയ്തെടുത്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഗോതമ്പൊടി നമുക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂണോളം നമ്മുടെ പുട്ടുപൊടിയും കൂടി ചേർത്ത്, അതേപോലെ തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് ഒരു നുള്ളു ഉപ്പും കൂടി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഗോതമ്പൊടി ചേർത്ത് കൊടുക്കാം നമുക്ക് കേട്ടോ. ഏലക്കാപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് നോക്കുക. കാരണം നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെയുള്ള ആ ഒരു വാട്ടർ കൺസിസ്റ്റൻസി വേണ്ട ഇതിന് ഇത്തിരി നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കില്ല, ഉണ്ടംപുരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ലെവലിൽ വരണം. എന്നാൽ മാത്രമേ നമുക്ക് ഇത് ടേസ്റ്റ് കിട്ടുള്ളൂ ഇതിന്. അപ്പോൾ ഇതിന് ഇപ്പോൾ ഇത്തിരി ലൂസ് പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഗോതമ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് പുട്ടുപൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ 1/4 കപ്പ് എടുത്തിട്ടില്ല കേട്ടോ പുട്ടുപൊടി. ഗോതമ്പൊടിയും കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പോൾ എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വരണം. എന്നിട്ട് ഇത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പം തന്നെ നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നല്ലൊരു ടേസ്റ്റി സ്നാക്സാണ്. അപ്പോൾ ഇതിന് സോഡാപ്പൊടിയോ അങ്ങനെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പഴമൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ പുറമേ നല്ലൊരു ക്രിസ്പിനെസ്സും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇത് പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നതാണ്. ഞാനപ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കാറുണ്ട്. പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ, കാരണം അവർക്കൊരു നേരം പോക്കായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറുതായതുകൊണ്ട് ഇങ്ങനെ കഴിക്കാമല്ലോ. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഒരു ഇതാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ ഉണ്ടമ്പുരിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഒരെണ്ണമൊക്കെ കഴിക്കാനായിട്ട് ചിലപ്പോൾ മടിയായിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ നല്ലൊരു ചെറുതായിട്ട് ചെറിയ ഒരു ഇതല്ലേ, ഉരുളകളായിട്ടാണല്ലോ നമ്മൾ വറക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റി സ്നാക്സാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കേണ്ട. നല്ല ചൂടോടെ നമ്മുടെ മോദോക്ക് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനെല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കുവാണ്. അപ്പോൾ ഇനിയും നല്ല റെസിപ്പികളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ നാടൻ പലഹാരമാണിത്. അപ്പോൾ 4 മണിക്കൊക്കെ നല്ലൊരു ടീ സ്നാക്സായിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയിൽ നമുക്ക് കാണാം. ബൈ.